हाय फ्रेंड्स वेलकम बैक इन वीडियो नाम डिस्क एयरटे एयरटे पल विधु पल सैसल चलुद डबि ऊट लिटर 120 लिटर 200 लिटर इन पल पधि पल एयरेशन पल प्रशर तेल पल टाइप एयरटे ना एयरटे सत्य आवश्यम साधन अथवा एयरटे घड़ी अब ऑक्सीजन प्रोवैड्डो इन चल संशय चल चोद मैं इन नम्बे वीडियो अब अशदीकरण कड़क मुंब और चार्यं पर नाम वाले कंजस्टड एयर सर्कुलेशन रूम वादल अटचिटी नाम अनुभवेंद ना वादल तुरंट कुछ वायु सचार नमुक कमी रिलाक्सड अब ऑलमोस्ट अदरवस्थ और वाटर मूवमेंट वाटर सर्फेस मूवमेंट निश्चल कड़क मत्स्यु अद एक्सपेलि इेपोल टांगो पोलो पोल लाइनर पोड अलग सीमेंट टांगो वाटर मूवमेंट कुछ कारण अवे वाटर फ्लो इला मतलब रीती मूवमेंट वर अल समय फिशि कौं कूड़ा कूड़ल इश्यू फिश कौंट कुण मीन कुछ सर्वे अवेंट प्रोपर ऑक्सीजन लेवल अल का मनसो अब अब एयरटे थ्रू परह एयरटे मुखेन ऑक्सीजन वाटर डिसोल्व आगे नमुक विशद वायु संचार रूम नाम अटचपूटी ऐसे इतने वाटर सर्वीस मूवमेंट डेड कवस्थ ईरवस्थल मीन ई फिशन साधन पुरंत कार्बन डाइऑक्साइड ई फिश वाटर लेवल कूड़ी अद प्रतल ऑक्सीजन डिसोल्व आगे याद सोर्स का सर्फेस चीज मूवमेंट वन कहते न एक्सापिपल आ इडिंगिय मुरी वादल तुरंटो नमुक किटक्सेशन अदा वा वायु संचार कूड़ब नम्डे एयर इंटे कूड़ू एयर नाम ऑक्सीजन फिल्टर नाम बॉडी अब करक्ट वर्कउट इं चाटर मूवमेंट एयरटे धर्म एयर प्रेशर नाम ट्यूब वी ती फोलो अक्वेरियो ऐसी मीडिया थ्रू स्पोज फिल्टर एयरटे स्टोणो ए मीडिया थ्रू अब बबल्स क्रियेटी अ वाटर सर्फेसल मूवमेंट पे आर बबि इतना आ वादल तुरक रीति अब इन मेलते प्रतल चोड़ ई मूवमेंट कहते संभव फिश पुरंत कार्बन डाइऑक्साइड ई और वेलती अपर लेयर आ ओति भाग डिस्चार्ज आव अ नम्मेड़ एनवायरनमेंट एयर ई वेल्लती मूवमेंट एरिया उरसपेट्टिट्ट आ एयर ऑक्सीजन वेल्लतिलोट्ट डिसोल्व आवुम ई वरुन्न बबिल्स इत नम्मेड़ एयरेटर इंटेक एडुक्कुम एयर इंटेक एडुत्तिट्ट अतिने कंप्रस चेय्तिट्ट वरुन्नतान ई बबिल्स अप्पम आ एयर इंटेक एन्न परंजालुम एनवायरनमेंटिल निन्नुम एडुक्कुन्न एयर इंटेक आण कंप्रसर तेल्ली इंगोट्टु विडुन्नत अब अल आ वर बबिस ऑक्सीजन कंटंटू अदर रब्बिंग मेतड वेलवी उरसी वो अल्लाजन नमें वेट लू रु मेतडिलूट वाटर ऑक्सीजन मिक्सा अलग एयरटे पर सोर्स ऑक्सीजन अल्ली ऑक्सीजन सिलिंडर अब मेडिकल यूसी वे ऑक्सीजन सिलिंडर अलग इंडस्ट्रियल पर्पस ऑक्सीजन सिलिंडर अब पक 95 मुदल 98 पेरसेंटेज वे ऑक्सीजन आोर्स वरुद ऑक्सीजन एयरटे नमुक लनसो अब ई एयरटे मुखांतर वाटर ऑक्सीजन कंटे ऑक्सीज अलव कैर ईर मेतडिलूट ई एयरटे कणक्टी नमुक पल एयरटे कणक्टी एयरटे वेलोट अयर को पल मीडिया एयर स्टोण स्पोज फिल्टर अगर
അനവധി സാധനങ്ങൾ ഈ ടോയ്സ് നമ്മളിപ്പോ അക്വാറിയം ഷോപ്പിലൊക്കെ പോയി നോക്കിക്കഴിഞ്ഞാൽ കാണാം കൊച്ചി ടോയ് ടൈപ്പ് എന്ന് പറഞ്ഞാൽ വലയം കൊണ്ട് ഒരാളിങ്ങനെ നിൽക്കുന്നത് കുനിഞ്ഞ് വരുമ്പോൾ ബബിള് വരുന്നത് ഇങ്ങനെ പല ടൈപ്പ് മീഡിയാസ് എയറേറ്റർ സെറ്റ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ബബിള് സെറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ അക്വേറിയത്തിലും മറ്റ് ടാങ്കുകളിലും യൂസ് ചെയ്യാറുണ്ട്. അപ്പം ഇതിൻ്റെ ഓരോന്നിൻ്റെ ഒരു ബെനിഫിറ്റിനെ കുറിച്ച് ഇവിടെ പറഞ്ഞു തരാം. ബെനിഫിറ്റ് മാത്രമല്ല, അത് പല മീനുകൾക്ക് പല ലെവലിലുള്ള വാട്ടർ മൂവ്മെന്റ് മതി, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. എന്നാലും ഒരു എയർ സ്റ്റോണിൻ്റെയും സ്പോഞ്ച് ഫിൽട്ടറിൻ്റെയും ഒരു ഡീറ്റെയിൽ ഉണ്ട് ഇതിനകത്ത് പറഞ്ഞുതരാം. ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പല ടൈപ്പ് മീഡിയാസ് നമ്മൾ യൂസ് ചെയ്യാറുണ്ട് ബബിള് ജനറേറ്റ് ചെയ്യാനും വാട്ടർ മൂവ്മെന്റ് ഉണ്ടാക്കാനും വേണ്ടി പല മീഡിയാസ്. ഞാനിപ്പോൾ രണ്ടെണ്ണത്തിനെ കുറിച്ച് പറയാം. ഇത് എയർ സ്റ്റോൺ, അതുപോലെ തന്നെ സ്പോഞ്ച് ഫിൽട്ടർ. പിന്നെ നമ്മൾ ഈ ബയോഫ്ലോക്ക് അതുപോലത്തെ സംഭവത്തിനകത്തൊക്കെ നമ്മൾ എയറോക്സി ട്യൂബ് എന്ന് പറയുന്ന ട്യൂബ് യൂസ് ചെയ്യാറുണ്ട്. അതും ഏറെക്കുറെ ഈ ഇതിനകത്തൂടെ ഈ സ്റ്റോണിനകത്തൂടെ വരുന്ന കൂടെയുള്ള ബബിൾസാണ് എയറോക്സി ട്യൂബിൽ നിന്നും വരുന്നത്. സ്പോഞ്ച് ഫിൽട്ടറിൻ്റെ ഒരു രീതിയല്ല അതിന്, എയറോക്സി ട്യൂബിന്. ഇപ്പം ഈ രണ്ടെണ്ണത്തിനെ കുറിച്ച് ഞാൻ പറയാം, എയർ സ്റ്റോണും സ്പോഞ്ച് ഫിൽട്ടറും. സ്പോഞ്ച് ഫിൽട്ടർ വേറെ ഒരു ടൈപ്പ് കൂടെ കാണിച്ചു തരാം. അപ്പോൾ ഈ സ്പോഞ്ച് ഫിൽട്ടർ ഇപ്പോൾ ഓൾറെഡി ഇതിനകത്ത് ഇരിക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്കും രണ്ട് ഗുണമുണ്ട്. ഒന്ന്, നേരത്തെ പറഞ്ഞ വാട്ടർ മൂവ്മെൻ്റ് ഉണ്ട്, അത് ആ മുഖാന്തരം ഉണ്ടാകുന്ന ഓക്സിജൻ്റെ ആ കണ്ടൻറ്റ് വെള്ളത്തിൽ കൂടുതലായിട്ട് കയറും. പിന്നെ വേറൊരു ഗുണം കൂടി ഇതിനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ സ്പോഞ്ച് വെള്ളത്തിനകത്തൂടെ ഉള്ള അഴുക്കിനെയെല്ലാം വലിച്ചെടുത്ത് ഫിൽട്രേഷൻ നടക്കുന്നതിൻ്റെ ഭാഗമായിട്ടും അതിനകത്ത് നല്ല ബെനിഫിഷ്യൽ ബാക്ടീരിയാസ് ക്രിയേറ്റ് ആവും. അതും സ്പോഞ്ച് ഫിൽട്ടറിൻ്റെ ഒരു പ്രത്യേകതയാണ്. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം, അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കാൻ പോകുന്നില്ല. അപ്പം അത് സ്പോഞ്ച് ഫിൽട്ടറിനുള്ള ഒരു ബെനിഫിറ്റാണ്. അതേസമയം എയർ സ്റ്റോൺ ആണെന്നുണ്ടെങ്കിൽ കാണിച്ചു തരാം. എയർ സ്റ്റോൺ നമ്മൾ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ബബിൾസ് മാത്രമേ കാണത്തുള്ളൂ, കണ്ടോ? ഇതും നമുക്ക് അതിൻ്റെ ആ ഇൻലെറ്റിൻ്റെ വാൽവ് ഓപ്പൺ ചെയ്യുന്നതിനനുസരിച്ച് ബബിളിൻ്റെ അളവ് കൂട്ടുകയും അതിൻ്റെ സ്പീഡ് കൂട്ടുകയും കുറയ്ക്കുകയും എല്ലാം ചെയ്യാം, മനസ്സിലായോ? അതും വാട്ടർ സർഫേസിൽ മൂവ്മെൻ്റ് ഉണ്ടാക്കും, ബബിൾസും ക്രിയേറ്റ് ചെയ്യും. പക്ഷേ വെള്ളം ഫിൽറ്റ് ചെയ്യപ്പെടുന്നില്ല, അല്ലെന്നുണ്ടെങ്കിൽ മറ്റു രീതിയിൽ ഈ പറഞ്ഞോട്ട് അതിനകത്തൊരു ബെനിഫിഷ്യറി ബാക്ടീരിയ ഒന്നും ക്രിയേറ്റ് ആകാനുള്ള സാധ്യതയുമില്ല. അപ്പം ഇത് രണ്ടും എയർ സ്റ്റോണും സ്പോഞ്ച് ഫിൽട്ടറും തമ്മിലുള്ളൊരു വ്യത്യാസമാണ്. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ സ്പോഞ്ച് ഫിൽട്ടർ വേറൊരു ടൈപ്പ് കൂടെ ഉണ്ട്, അത് കാണിച്ചു തരാം. ഇതുമ്പോൾ ഈ സ്പോഞ്ച് ഫിൽട്ടർ ആകുമ്പോഴത്തേക്കുള്ളൊരു പ്രത്യേകത എന്ന് പറയുമ്പോഴത്തേക്കും ഇത് എവിടുന്ന് ബബിൾ സ്റ്റാർട്ട് ആകുന്നോ അവിടെ മുതൽ മൂവ്മെൻ്റ് ആയിരിക്കും, വെള്ളത്തിനെ ഇവിടുന്ന് മേപ്പോട്ട് തള്ളി വിടും. ആ ഒരു ഫുൾ ഹെവി മൂവ്മെൻ്റ് വരും ഈ പാർട്ടിൽ നിന്ന് മുതലേ ബബിളിൻ്റെ മൂവ്മെൻറ്റ് വരും. അതേസമയം ഇതാകുമ്പോഴത്തേക്കും വാട്ടർ സർഫേസ് മേളിലാണ് മൂവ്മെൻറ്റ് കൂടുന്നത്. ഇപ്പം ഈ പറഞ്ഞുകൊണ്ട് നമ്മൾ ഇതിൻ്റെ നോവിച്ചിലൂടെ തുറന്നു കൊടുക്കാൻ കണ്ടോ, ആ ടോപ്പ് ലെയറിൽ കൂടുതൽ മൂവ്മെൻറ്റ് ഉണ്ടാവും, താഴേനെ ആ ഒരു തള്ളൽ കാണത്തില്ല. എന്നാൽ വാട്ടർ ആ താഴത്തെ സ്പോഞ്ചിൽ കൂടെ ഫിൽറ്റ് ആവുകയും ചെയ്യും, അവിടെ അതിനകത്ത് നമുക്ക് ബെനിഫിഷ്യറി ബാക്ടീരിയസൊക്കെ ക്രിയേറ്റ് ആവുകയും ചെയ്യും. ഇപ്പോൾ സ്പോഞ്ച് ഫിൽട്ടറും പല ടൈപ്പുണ്ട്, എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ള രണ്ട് ടൈപ്പ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നേ ഉള്ളൂ. എങ്ങനെയൊക്കെയാണെങ്കിലും ഞാൻ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത എക്സാമ്പിളിൽ നിന്നൊന്നും കൂടെ ഒന്ന് തുടങ്ങാം. നമ്മളൊരു അടഞ്ഞ് വായുസഞ്ചാരമില്ലാതെ അടഞ്ഞു കിടക്കുന്ന മുറിയിൽ അകത്തിരുന്നിട്ട് കഥ അടച്ചിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു അനുഭവം, ആ ഒരു ശ്വാസം മുട്ടൽ, അത് നമ്മൾ വാതിൽ തുറന്നു കഴിയുമ്പോൾ ഫ്രഷ് എയർ അകത്തോട്ട് കയറി നമുക്ക് സ്വസ്ഥമായിട്ട് ശ്വസിക്കാനും അതുമൂലം നമുക്ക് ശരീരത്തിനുണ്ടാകുന്ന റിലാക്സേഷൻ എന്ന് പറയുന്ന കൂട്ടുകാരനാണ്. അതുപോലെ ആ വാതിൽ എന്ന് പറയുന്ന ഒരു മീഡിയ പോലെയാണ് എയറേറ്റർ. എയറേറ്റർ നമുക്ക് നിശ്ചലമായി കിടക്കുന്ന അക്വേറിയത്തിലോ അല്ലെങ്കിൽ ടാങ്കിലോ മത്സ്യത്തിന് ആ ഒരു വാതിൽ തുറക്കപ്പെടുക, ഓക്സിജൻ്റെ അളവ് വെള്ളത്തിനകത്ത് കയറ്റി കിട്ടാൻ വേണ്ടിയുള്ള വാതിൽ ഒരു മീഡിയ ആയിട്ടാണ് എയറേറ്റർ വർക്ക് ചെയ്യുന്നത്, മനസ്സിലായോ? ആ എയറേറ്റർ മുഖാന്തരം ഉണ്ടാകുന്ന വാട്ടർ മൂവ്മെൻറ്റിൽ പ്രകൃതിയിലുള്ള ഓക്സിജൻ വെള്ളവുമായിട്ട് മിക്സ് ആവപ്പെടും, ആ മീനിന് നല്ല രീതിയിൽ ബ്രീത്ത് ചെയ്യാൻ പറ്റും, അത് നല്ല ആക്റ്റീവായിരിക്കും. ഇപ്പം ഓൾമോസ്റ്റ് കാര്യങ്ങൾ എല്ലാവർക്കും നല്ല രീതിയിൽ മനസ്സിലായി കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. അഥവാ എന്തെങ്കിലും സംശയങ്ങളോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റ് സജഷൻസോ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും കമൻറ്റ് സെക്ഷനിൽ ഇടാവുന്നതാണ്. പിന്നെ അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യുന്നവരെ എല്ലാവർക്കും ബൈ. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.